ഹലോ ഫ്രണ്ട്സ്, കിരൺസ് മൈ ഹോം മൈ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്ന രസഗുളയാണ്. അതിനുവേണ്ടി ഞാൻ 1 ലിറ്റർ പാല് എടുത്ത് തിളപ്പിച്ചു വെച്ചു. ഇനി അതിനെ പിരിച്ചെടുക്കണം. പക്ഷേ തിളച്ച ഉടനെ നമ്മളത് പിരിച്ചെടുക്കാൻ പാടില്ല, ഒന്ന് തണുക്കണം. അപ്പോൾ പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ തണുത്ത വെള്ളം 1 കപ്പ് ഒഴിച്ചു. അപ്പം പെട്ടെന്ന് അത് പിരിച്ചിട്ടുണ്ടെങ്കിൽ, തിളച്ച ഉടനെ പിരിച്ചാൽ അത് സോഫ്റ്റ് ആവത്തില്ല രസഗുള. പിരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ നാരങ്ങ നീരാണ് ഉപയോഗിക്കുന്നത്. വിനീഗർ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നാരങ്ങ നീരിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, കാരണം പാലിൽ എല്ലായിടത്തും സ്പ്രെഡ് ആവാൻ. പാല് പിരിച്ചെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം പതുക്കെ അതിനെ ഒന്ന് ഇളക്കുക, പിന്നെയും കുറച്ച് ഒഴിക്കുക, പിന്നെയും പതുക്കെ ഇളക്കുക. ആ ഒരു രീതിയിൽ വേണം അതിനെ പിരിച്ചെടുക്കാൻ. പെട്ടെന്ന് പാല് പിരിപ്പിച്ച് എടുത്ത് രസഗുള ഉണ്ടാക്കിയാൽ ഒട്ടും സോഫ്റ്റ് ആവത്തില്ല. ഇനി ബാക്കിയുള്ള നാരങ്ങ നീരും കൂടെ നമുക്ക് അതിൽ ഒഴിച്ചിട്ട് പതുക്കെ ഇളക്കിയെടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ അറിയാം അത് പിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ അതിനെ ഇളക്കി മുഴുവനും പിരിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഈ പാല് പിരിച്ചെടുത്തു. ഇനി നമുക്ക് ഈ വെള്ളം മാറ്റിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു തുണിയിലോട്ട് ഇതിനെ പകർത്തി എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇതിന് കുറച്ച് നാരങ്ങയുടെ ഒരു പുളിപ്പുണ്ടാവും. അപ്പോൾ അതിന് ഫ്രഷ് വാട്ടർ ഒഴിച്ച് നമുക്കൊന്ന് അതിനെ കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് പിന്നെയും ഒരു 2 പ്രാവശ്യമെങ്കിലും ഫ്രഷ് വാട്ടർ ഒഴിക്കണം. എന്നിട്ട് അതിനെ നന്നായിട്ട് ഇളക്കി അതിന് ശേഷം നമുക്ക് ഈ തുണി 4 വശത്തു നിന്നും എടുത്ത് ഒന്ന് മുറുക്കി അതിനെ ഒന്ന് അമർത്തിയെടുക്കുക. വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. അപ്പം വെള്ളം ഇങ്ങനെ അമർത്തി കളയുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് അമർത്തി കളയേണ്ട കാര്യമില്ല. എന്നിട്ടൊരു 15 മിനിറ്റ് നമുക്കിതുപോലെ വെക്കാം. എന്തെങ്കിലും ഒരു വെയിറ്റ് നമുക്ക് മുകളിൽ വെച്ച് ഒരു 15 മിനിറ്റ് ഇതിന് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി നോക്കാം. അപ്പം വെള്ളമെല്ലാം പോയി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലെയിൻ പ്ലേറ്റിലോട്ട് ഇതിനെ മാറ്റാം. അപ്പോൾ ഇത് തൊട്ട് നോക്കിയാൽ അറിയാം നമുക്ക് ഒട്ടും ഡ്രൈ ആയിട്ടില്ല, എന്നാൽ ഒട്ടും വെള്ളമയവും ഒരുപാടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്, ഈ പാകത്തിനാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. നല്ല തിരുമ്മി ഇതിനെ സോഫ്റ്റ് ആക്കണം. നല്ല കൈപ്പത്തി ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ട് സോഫ്റ്റ് ആക്കണം. നമുക്ക് ഒരു 7-8 മിനിറ്റെങ്കിലും ഇതിനെ ഇതുപോലെ കൈവച്ച് അമർത്തി ചെയ്യണം. ഇപ്പം നമ്മൾ ഫ്രഷ് മിൽക്ക് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ക്രീം ഉണ്ടായാനായിരുന്നു. ഞാൻ കവർ മിൽക്കാണ് എടുത്തത്. അപ്പോൾ ഫ്രഷ് മിൽക്ക് കിട്ടുന്നവർ അത് തന്നെ എടുക്കുക, അതിനായിരിക്കും കുറച്ചുകൂടെ രുചി. അപ്പോൾ ഇതുപോലെ സോഫ്റ്റ് ആക്കി നമുക്ക് എടുക്കണം. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് കോൺഫ്ലവർ ഇടാം. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് മൈദ വേണേലും ചേർക്കാം. അപ്പോൾ 2 സ്പൂൺ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. ബോയിൽ ചെയ്യുമ്പോൾ രസഗുള പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്, നല്ല പിടുത്തം കിട്ടാനാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അമർത്തി നമുക്ക് സോഫ്റ്റ് ആക്കണം. ഇനിയും ഒരു 7-8 മിനിറ്റെങ്കിലും ഇത് ഇങ്ങനെ ചെയ്യണം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ചെറിയ ബോളുകളാക്കണം. അപ്പോൾ രസഗുളയ്ക്ക് ഏത് വലുപ്പമാണോ വേണ്ടുന്നത് അതിൻ്റെ പകുതി സൈസിലാണ് ബോൾ ഉണ്ടാക്കേണ്ടത്. അപ്പം ബോൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, കയ്യിൽ വെച്ചിട്ട് ഒരുപാട് അമർത്തരുത്, ജസ്റ്റ് ഒരു ടച്ചേ പാടുള്ളൂ. എന്നിട്ട് അതിനെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. ഇതുപോലെ വരണം. ഇങ്ങനെ നമുക്ക് ഓരോ ബോളും ഇതുപോലെ എടുക്കാം. കയ്യിൽ വെച്ച് അമർത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ജസ്റ്റ് ഒരു ടച്ച് മാത്രമേ പാടുള്ളൂ. ഇതുപോലെ ഓരോ ബോൾ നമുക്ക് മാറ്റി എടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ 2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. 2 കപ്പ് മധുരം കൂടുതൽ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ കൂടുതൽ എടുക്കാം. ഒരു 6 കപ്പ് വെള്ളമെങ്കിലും ഇതിൽ ചേർക്കണം. കാരണം വെള്ളം നന്നായിട്ട് വേണം. 30-40 മിനിറ്റെങ്കിലും ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കേണ്ടതാണ്. അപ്പം വെള്ളം കുറഞ്ഞു പോവും. ഫ്ലേവറിന് ഞാൻ 2 ഏലക്കയാണ് ഇട്ടത്. ഏലക്കയ്ക്ക് പകരം റോസ് വാട്ടർ വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. ചെറിയ ബോൾ ചെറിയതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം, ഓരോന്നും പതുക്കെ.
അപ്പം തീ ഒരിക്കലും കുറയ്ക്കരുത്, അവസാനം വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് വേവുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ആവശ്യം, നന്നായിട്ട് വേവണം. ഇത് വെന്തോന്നറിയാൻ ഒരു കപ്പ് തണുത്ത വെള്ളത്തിലോട്ട് ഒരു എണ്ണം എടുത്ത് ഡിപ്പ് ചെയ്യുക. അപ്പം അത് താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. മേളിൽ തന്നെ കിടക്കുകയാണെങ്കിൽ പിന്നെയും ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പം ഇനി ഇത് നമുക്ക് അടച്ച് ഒരു 20 മിനിറ്റ് വെക്കാം. അപ്പം 20 മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. ഈ സമയം ഈ വെള്ളം നമുക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. തിളച്ച വെള്ളം മാത്രമേ ആഡ് ചെയ്യൂ, തണുത്ത വെള്ളം ആഡ് ചെയ്യരുത്. കാരണം ഇത് ഇപ്പം വെന്തിട്ടില്ല, അകം വെന്തിട്ടില്ല. ഇപ്പം വെന്തില്ല എങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചാൽ ഇതങ്ങ് ഷ്രിങ്ക് ആവും. അപ്പം തിളച്ച വെള്ളം ഒഴിക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ പാകം കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം. ഒരു കപ്പ് തണുത്ത വെള്ളത്തിൽ ഇട്ട് നോക്കുക, അത് താഴോട്ട് പോവണം, മേളിൽ കിടക്കരുത്. അത് മേളിൽ വന്നാൽ പിന്നെയും ഇത് നമ്മൾ ഫ്ലെയിമിൽ വെക്കണം. ഇനി 20 മിനിറ്റ് നമുക്ക് ഒന്നുകൂടെ വെക്കാം. അപ്പം 20 മിനിറ്റായി. ഇപ്പം നല്ല വേവായിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാനിത് പാകം എല്ലാം നോക്കി, കറക്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഇത് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ രസഗുള. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്